of all, I would like to thank God to express my gratitude to God for being us in our journey. And He did leave me until I reached for this place. It is my first time to come here. This place is very beautiful, and that we may meet together as a believers of Jesus Christ. God bless you all. Let's pray. Lord, once again, we come to you, Lord. Each and every one of us, Lord, we are here in the house of worship to praise, to glorify your name, Father. Father, thank you for being with us in our daily life, Father. Father, I pray before I speak the words, Father, give me the knowledge, the wisdom, Father. You understand more and more about your word, Father. Father, I ask in the name of Jesus forever. Amen. Amen. In the midst of heavy rain, you have the Spirit to serve God. You come and listen to hear the word of God. Okay, ഇന്നത്തെ ഈ ദിവസത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ കൃപയിൽ നമ്മൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുവാനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. My topic I will share with us in this morning, the power of prayer. ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം പ്രാർത്ഥനയുടെ ശക്തി എന്നതാണ്. There are two households, Christian, one who spend time in prayer and another one who did not want to pray. രണ്ട് തരം ക്രിസ്ത്യാനികളെ, രണ്ട് കൂട്ടം കൂട്ടരായ ക്രിസ്ത്യാനികളെ ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഒരു കൂട്ടം ക്രിസ്ത്യാനികൾ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുന്ന ആളുകളും മറ്റൊരു ഗ്രൂപ്പ് ക്രിസ്ത്യൻസ് അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ അവർ പ്രാർത്ഥിക്കാൻ ആഗ്രഹമില്ലാത്ത ആളുകളുമാണ്. This is a household that doesn't pray and they do not listen with his own wisdom. ഈ പ്രാർത്ഥിക്കത്തില്ലാത്ത ആളുകൾ പലപ്പോഴും പ്രാർത്ഥിക്കാതിരിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ബുദ്ധിയിലാണ് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥിച്ച് കാര്യങ്ങളാണ് അവർ ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിന്റെ സഹായം അവർക്ക് ആവശ്യമില്ല. എപ്പോഴും ഏതൊരു കാര്യം ചെയ്താലും അവരുടെ സ്വന്തം കഴിവിലും ബുദ്ധിയിലും ആശ്രയിച്ച് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അവർക്ക് പ്രാർത്ഥന ആവശ്യമില്ല. The work they do is not productive because they don't have time to pray God. അവരുടെ എന്തുകൊണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു ചോദിച്ചാൽ അവരുടെ പ്രവൃത്തികൾ ഫലകരമല്ല, പലപ്പോഴും ഫലകരമല്ല, ഫലകരമെന്ന് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ പ്രാർത്ഥിക്കാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. And the one household who spend time in prayer, God bless them in very ways because they have time to talk with God. എന്നാൽ അതേസമയം ആരാണോ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നത് അവരെ ദൈവം അനുഗ്രഹിക്കും, അവരെ ദൈവം മാനിക്കും, അവരുടെ പുരോഗതികളൊക്കെ ദൈവ നിശ്ചയമായിട്ട് നൽകുവാനിടയായിരിക്കും. So prayer is a good thing in the home of believers in Jesus Christ. പ്രാർത്ഥന എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ദൈവമക്കളുടെ ഭവനങ്ങളിൽ പ്രാർത്ഥന എന്നുള്ളത് ക്രിസ്തുവിന്റെ നാമത്തിലുള്ള പ്രാർത്ഥന എന്നുള്ളത് വളരെ നല്ല ഒരു കാര്യം തന്നെയാണ്. What is the meaning of prayer? പ്രാർത്ഥനയുടെ അർത്ഥം എന്താണ്? പ്രാർത്ഥന എന്നുകൊണ്ട് ദൈവത്തിന് വചനം ഉദ്ദേശിക്കുന്നത് Prayer is the only way to talk with God. ദൈവവുമായി സംസാരിക്കുവാനുള്ള ഒരേ ഒരു മാർഗമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. Prayer is the only way to have a strong relationship with God. പ്രാർത്ഥന എന്ന മാർഗത്തിലൂടെയാണ് നമുക്ക് ദൈവവുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ദൈവവുമായിട്ട് ബന്ധം നമുക്ക് സ്ഥാപിക്കുവാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും നല്ല മാർഗം പ്രാർത്ഥിക്കുക, അല്ല പ്രാർത്ഥന നമ്മൾ ചെയ്യുന്നതാണ്. That is the meaning of prayer. അതാണ് പ്രാർത്ഥനയുടെ അർത്ഥമെന്ന് പറയുന്നത്. Point number 1. ഓക്കെ, നമുക്ക് മുമ്പോട്ട് പോകാം. Why do we need to pray? നമ്മൾ എന്തുകൊണ്ട് പ്രാർത്ഥിക്കണം? പ്രാർത്ഥനയുടെ ഉദ്ദേശം എന്താണ്? എന്തുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം? Every person or believers in Jesus Christ need to pray because prayer helps us to know the good or the evil. എന്തുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം ചോദിച്ചാൽ അതിന്റെ ഒരു കാരണം ഇങ്ങനെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ക്രിസ്തുയേശുവിൽ വിശ്വസിക്കുന്ന ഓരോ വിശ്വാസിയെ സംബന്ധിച്ചും അവരെല്ലാവരും പ്രാർത്ഥന
ഇത് നല്ലതെന്താണെന്നും മോശമെന്താണെന്നും തിരിച്ചറിയാൻ അവരെ സഹായിക്കുന്നു. അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവർ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പക്കൽ നിന്നും നല്ലതെന്താണ് മോശമാണ് തിരിച്ചറിയുവാൻ പ്രാർത്ഥന ആ വ്യക്തിയെ നിശ്ചയമായിട്ടും സഹായിക്കുന്നു. When we pray that temptation comes against me and you, and there are two manifold and four and two things of the world, because Jesus Christ said in the Gospel of Matthew chapter 26 verse 41, beware and pray that you will not enter into temptation. സുവിശേഷം 26-ാം അധ്യായം 41 മുതൽ വായിക്കാം. അവിടെ കർത്താവ് പറഞ്ഞിരിക്കുകയാണ്, ഉണർന്നിരിപ്പിൻ, പ്രാർത്ഥിപ്പിൻ, അങ്ങനെ ചെയ്താൽ നിങ്ങൾ ഒരിക്കലും പരീക്ഷയിൽ അകപ്പെടുകയില്ല. The Greek word for temptation, parasmos, means to turn away from faith in Jesus Christ into the face of trouble, even that are about to happen. ഇവിടെ ടെംപ്റ്റേഷൻ അല്ലെങ്കിൽ പരീക്ഷ എന്ന വാക്കിലുള്ള ഗ്രീക്ക് വാക്ക് പെരിസാമോസ് എന്നാണ്. അതിന്റെ അർത്ഥം യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ, അത് സംഭവിക്കുമ്പോൾ നമ്മൾ പിന്മാറി പോകാതെ നിലനിൽക്കുക എന്നുള്ളതാണ് വാക്കിന്റെ അർത്ഥം. Point number 2. രണ്ടാമത്തെ കാര്യം, why did Jesus say these words? എന്തുകൊണ്ടാണ് കർത്താവ് ഈ വാക്കുകൾ സംസാരിച്ചത്? അതിന്റെ ഉദ്ദേശം എന്താണ്? Because he understands that as human beings we often hesitate to pray and we hesitate to talk to God. എന്തുകൊണ്ടെന്നാൽ കർത്താവ് മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, നമ്മുടെ മനുഷ്യർ പലപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ ദൈവത്തോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. Because it made you and me fall into temptation. Therefore, people who love to pray and overcome evil. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായും നമുക്ക് സാത്താനെ ജയിക്കുവാൻ സാധിക്കും, ദുഷ്ടത ജയിക്കുവാൻ സാധിക്കും, പരീക്ഷയിൽ അകപ്പെടാതെ അതിൽ നിന്ന് പുറത്തു കടക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. Example, even the Jesus, the Son of God, he prayed because he had a relationship with the Father. കർത്താവ് തന്നെ അതിന് മാതൃകയാണ്. കർത്താവ് പ്രാർത്ഥിച്ച് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലും കർത്താവിന്റെ ജീവിതത്തിൽ പരീക്ഷണ ഘട്ടങ്ങൾ വന്നപ്പോൾ പിതാവിന്റെ സഹായം താൻ ആവശ്യമായിട്ട് വന്നു. അതുകൊണ്ട് കർത്താവ് തന്റെ പിതാവിനോട് പ്രാർത്ഥിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. That's why you and me, as believers of Christ, prayer is very important for us. അപ്പോൾ വിശ്വാസികളുടെ നിലയിൽ എന്തുകൊണ്ടാണ് നമ്മളെ സംബന്ധിച്ച് പ്രാർത്ഥന അത്യാവശ്യമായിരിക്കും ചോദിച്ചാൽ കാരണം ഇതാണ്, കർത്താവ് നമുക്കൊരു മാതൃക കാണിച്ചു തന്നു. കർത്താവ് തന്റെ പ്രയാസത്തിൽ പ്രാർത്ഥിച്ചു, തന്റെ പ്രതിസന്ധിയിൽ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ അത് തരണം ചെയ്തുകൊണ്ട് പോകണമെങ്കിൽ പ്രാർത്ഥന കൂടിയ രീതിയിലുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. Why is prayer necessary for believers? എന്തുകൊണ്ടാണ് പ്രാർത്ഥന ഒരു വിശ്വാസിക്ക് ആവശ്യമായത്? അതിന്റെ ആവശ്യകത എന്താണ് നമ്മുടെ ജീവിതത്തിൽ? Prayer is necessary for believers of Jesus Christ himself to show the need that he needs to pray because he has a strong relationship with God. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് കർത്താവ് മാത്രമാണ് അവൻ ആശ്രയമെങ്കിൽ അവന്റെ ആവശ്യങ്ങളിൽ അവന് പ്രാർത്ഥിക്കുക തന്നെ ചെയ്യും. കാരണം അവന് ദൈവവുമായ ബന്ധം, ശക്തമായ ബന്ധം ആവശ്യമാകുന്നുവെങ്കിൽ തീർച്ചയായും ആ വ്യക്തി പ്രാർത്ഥിക്കുന്ന വ്യക്തി ആയിരിക്കും. So you and I need to pray for all these things whenever you ask in the prayer by faith. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഏതൊരു കാര്യം ഉണ്ടെങ്കിലും നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. ഏതൊരു കാര്യം, അത് ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ ദൈവത്തോട് ആ കാര്യം വിശ്വാസത്തോടെ തുറന്നു പറയാനുള്ള ദൈവം ആഗ്രഹിക്കുകയാണ്. Prayer is very important. Example, David in Psalm chapter 51 verse 1, that praying forgiveness of sin. When we are commit sin, remember that we must be quiet to confess to the Lord through prayer. പ്രാർത്ഥന എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കണ്ടു. സങ്കീർത്തനങ്ങൾ 51:1 നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് പാപക്ഷമയെ പറ്റി കാണാൻ സാധിക്കുന്നു. ദാവീദ് താൻ
That we and so that God will forgive your sin and your. അപ്പൊ ഇവിടെ ദാവീദ് പ്രാർത്ഥന തുടർന്നുകൊണ്ട് ദൈവത്തിന് പറയുന്നത് എന്റെ പാപങ്ങളെ ക്ഷമിക്കണം, എന്റെ തെറ്റുകളെ പൊറുക്കണം എന്നുള്ള പശ്ചാത്തലത്തോട് ദാവീദ് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ദൈവം എന്ത് ചെയ്തു? ദാവീദിന്റെ പാപങ്ങളെ ക്ഷമിച്ചു. അങ്ങനെ പ്രാർത്ഥനയിൽ നമ്മൾ ദൈവസന്നിധിയിൽ നമ്മുടെ തെറ്റുകളെ ഏറ്റു പറയുമ്പോൾ ദൈവം നിശ്ചയമായും നമ്മുടെ തെറ്റുകളെ ക്ഷമിക്കുകയും നമ്മോട് കരുണ കാണിക്കുകയും ചെയ്യും. We see the word of God, the letter of Paul, Romans chapter 1 verse 8 to 10. I pray this day that if by any means now by the word of God I may come unto you. നമ്മൾ വായിക്കാം റോമാലേഖനം 1-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള വാക്യം. റോമാലേഖനം 1-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള That's why prayer is necessary for us. അപ്പോൾ ഇവിടെ പൗലോസ് പ്രാർത്ഥിക്കുന്നത് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നത്, പൗലോസ് റോമിലെ വിശ്വാസികളെ ഓർത്ത് സ്തോത്രം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിക്കുന്നത് എപ്പോഴും കർത്താവ് സാക്ഷിയാകുന്നു. അപ്പോൾ ഇതൊക്കെ അദ്ദേഹം പ്രാർത്ഥനയുടെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് പറയുന്ന വാക്കുകളാണ്. പ്രാർത്ഥനയിലാണ് അല്ലെങ്കിൽ പ്രാർത്ഥനയിലാണ് പൗലോസിന് അവിടെ വരാനും സുവിശേഷം പറയാനും സാധിച്ചതെന്ന് റോമിലെ ആളുകളോട് പൗലോസ് പറയുകയാണ്. അതുകൊണ്ടാണ് പ്രാർത്ഥന വളരെ അത്യാവശ്യമാണ്, അത് വളരെ പ്രാധാന്യമുള്ളതാണെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. We cannot do without prayer. We cannot do without prayer. പ്രാർത്ഥനയില്ലാതെ ഒന്നും ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല, ഒരു കാര്യം നേടിയെടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. Even the servant of the Lord, Hannah, she prayed to the Lord to give Samuel. Daniel prayed. All the servants of the Lord, he prayed because you know prayer is very, very important as a believer of Christ. ബൈബിളിൽ നമ്മുടെ ദൈവഭക്തന്മാരെ നോക്കുമ്പോൾ ദാനിയേൽ ഉൾപ്പെടെയുള്ള ദൈവദാസന്മാർ ദൈവഭക്തന്മാരൊക്കെ വളരെ പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ദൈവം അവരെ അനുഗ്രഹിച്ചത്, ദൈവത്തിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിച്ചത്. അവരുടെ ജീവിതത്തിൽ പ്രാർത്ഥന സ്വഭാവം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ടാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത് പ്രാർത്ഥന എന്നുള്ളത് വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. Sometimes as believers, we may lose hope. We may sometimes difficult come, but don't lose hope. Sit, pray to the Lord, that God gives you strength. ചില സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ, പ്രതിസന്ധി കടന്നു വരുമ്പോൾ നമ്മുടെ പ്രത്യാശയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു പോയെന്ന് തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ നമ്മൾ ഭാരപ്പെടുന്നത് നമ്മുടെ വിഷയങ്ങൾ, നമ്മുടെ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ദൈവകരങ്ങളിൽ കൊണ്ട് പ്രാർത്ഥിക്കുക. ദൈവം അതിന് പരിഹാരം ഒരുക്കും. കാരണം പ്രാർത്ഥനയ്ക്ക് അതിൻ്റെതായ ശക്തി ഉണ്ടാകും. What is the fruit of our prayer? എന്താണ് നമ്മുടെ പ്രാർത്ഥനയുടെ ഫലം എന്ന് പറയുന്നത്? They will come out of your prayer. Number one, prevention in prayer. Sometimes we, the human being, cannot perceive or wait for God answer because it needs to us to lose hope. If you have faith, you will know that God will answer your prayer. നമ്മുടെ പ്രാർത്ഥനയിൽ വരരുതാത്ത ചില കാര്യങ്ങൾ പറയട്ടെ. നമുക്ക് നമ്മുടെ ആ ഒരു എന്താണ് സഹിഷ്ണുത നഷ്ടപ്പെട്ടു പോകാനായിട്ട് പാടില്ല. നമ്മൾ സഹിഷ്ണുത ഉള്ളവരായിട്ട് പ്രാർത്ഥനയിൽ. കാരണം എന്ന് ചോദിച്ചാൽ നമ്മുടെ മനുഷ്യരായതുകൊണ്ട് ചില സമയത്ത് പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാതെ വരുമ്പോൾ നമുക്കൊരു നിരാശ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടില്ലല്ലോ, ഇത്ര നാളുടെ കാര്യങ്ങൾ സാധിച്ചില്ലല്ലോ എന്നൊക്കെ നിരാശ വരാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ നമ്മളൊരിക്കലും നിരാശപ്പെടും. നമ്മുടെ പ്രത്യാശ ഒരിക്കലാക്കി പോകരുത്. നാം വിശ്വസിക്കുന്നുവെങ്കിൽ, നാം പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നിശ്ചയമായും ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുക തന്നെ ചെയ്യും. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. We must be faithful in our prayer. Sometimes some people pray only because they are too forced to pray. ഓക്കെ, നമ്മൾ നമ്മുടെ പ്രാർത്ഥനകളിൽ വിശ്വസ്തരായിരിക്കാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്. എന്നാൽ ചില ആളുകൾ ചില സമയങ്ങളിൽ അവര് എന്താണ് പ്രാർത്ഥിക്കാൻ നിർബന്ധിതരാകുകയാണ്, അല്ലെങ്കിൽ പ്രാർത്ഥന കഴിക്കാൻ നിർബന്ധിതർ ആകുകയാണ്. എന്തുകൊണ്ടെന്നാൽ Because prayer, faithful
day and night. Okay, please complete the sentence. Day and night, as if you are hungry. Okay. അപ്പം നമ്മളെ തന്നെ ഒന്ന് ശീലിപ്പിച്ചെടുക്കുക. സ്വയം നിർബന്ധിച്ചാലും കുഴപ്പമില്ല. എന്താണ് രാവിലെയും വൈകിട്ടും ഒക്കെ പ്രാർത്ഥിക്കാനായിട്ട് നമ്മളെ തന്നെ നിർബന്ധിക്കുക, സ്വയം പ്രേരിപ്പിക്കുക. അത് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ്. When we wake up our bed, please pray your fast. When we wake up our bed, please pray your fast. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മുടെ കിടക്കയിൽ നിൽക്കുമ്പോൾ തന്നെ പ്രാർത്ഥിക്കുവാനായിട്ട് ഒരുങ്ങുക. എഴുന്നേൽക്കുമ്പോൾ തന്നെ പ്രാർത്ഥിക്കുക നല്ലൊരു ശീലമാണെന്ന് ദൈവത്തിനാണ് നമ്മൾ പറയുന്നത്. Wherever you go, please pray. നാം എവിടെ യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചാലും യാത്ര പോകാൻ ആഗ്രഹിക്കുമ്പോൾ പ്രാർത്ഥിച്ച് വീട്ടിൽ നിന്ന് പോവുക. പ്രാർത്ഥനയോടുകൂടി യാത്ര ചെയ്യുവാനായിട്ട് നമ്മൾ താല്പര്യപ്പെടുകയല്ല ചെയ്യുക. While sitting in the car, pray. While sitting in the car. ഓക്കെ. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ വണ്ടി കൊണ്ട് പ്രാർത്ഥിക്കണമെന്നാണ് ദൈവത്തിന്റെ ആഗ്രഹം അല്ലേ? അതായത് പ്രാർത്ഥന എല്ലാ സമയത്തും ആവശ്യം. വണ്ടി ഇരിക്കുമ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക. We know that God will help you to not do the best things. ഓക്കെ. നമ്മൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ, ദൈവം നമുക്ക് വേണ്ടി നല്ലത് മാത്രം ചെയ്യും. അപ്പം നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളെ സഹായിക്കും, നമുക്ക് വേണ്ടത് ഒരുക്കും. അവൻ എപ്പോഴും നമുക്ക് വേണ്ട നല്ലത് മാത്രം ചെയ്യുന്നവനായ ദൈവമാണ്. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. Let us see the miracle that God has shown our prayer. We should not be discouraged. Don't say that God does not hear my prayer anymore because I have sinned. I have done anything that God does not answer my prayer. Okay. ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്ക് അത്ഭുതകരമായ മറുപടി നൽകുമെന്ന് നമ്മൾ ചിന്തിക്കുക. ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത് ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ ഒത്തിരി തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ കുറവുകളുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുക നമ്മൾ ചിന്തിക്കുകയും ചെയ്യരുത്. ദൈവം നമ്മുടെ കുറവുകളെ ക്ഷമിക്കുന്നവനാണ്, തെറ്റുകളെ ക്ഷമിക്കുന്നവനാണ്. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. അങ്ങനെ നമ്മൾ വിശ്വസിക്കുക. നമ്മൾ നമ്മളെ തന്നെ നിരാശപ്പെടുത്താൻ പാടില്ല. ഞാൻ കുറവുള്ള മനുഷ്യനായതുകൊണ്ട്, ഒരു വ്യക്തിയായതുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നത് നമ്മൾ സ്വയം നമ്മൾ നിരാശപ്പെടുത്താനായിട്ട് പാടില്ല. The word of God says, 1 Thessalonians chapter 5 verse 17. Pray continually. 1 Thessalonians chapter 5 verse 17. Okay. 1 Thessalonians 5 verse 17. 17 വായിക്കാം. 1 Thessalonians 5:17. 5:17 വാക്യമുള്ളൂ. ഇടപെടാതെ പ്രാർത്ഥിപ്പിക്കും. Pray continually, pray continually. എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, തടസ്സമില്ലാതെ പ്രാർത്ഥിക്കുക. ഇടപെടാന്ന് പറഞ്ഞാൽ തടസ്സമില്ലാതെ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക. The one quotation I bring, the servant of the Lord D.L. says, when I read and when I pray, God stops. When I read the Bible, God stops to me. Okay. ഒരു D.L. Moody ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എന്നോട് സംസാരിക്കുന്നു. ഞാൻ ബൈബിൾ വായിക്കുമ്പോൾ ഓക്കെ, അപ്പോൾ ദൈവം എന്നോട് സംസാരിക്കുന്നു. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ദൈവം എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിക്കുമ്പോഴും വചനം വായിക്കുമ്പോഴും എന്താ സംഭവിക്കുന്നത്? ദൈവം എന്നോട് സംസാരിക്കും. D.L. Moody ഒരു മിഷണറിയാണ്, സുവിശേഷ വേലക്കാരനാണ്. അപ്പം അദ്ദേഹം വളരെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഓക്കെ. But before I said, I bring the story that a soldier, there was a soldier who was in the midst of the great battle. He had faced many difficulties in the battle. All the soldiers had died, and he was left alone, and he was dying in the war. And suddenly he remembered God, and he prayed to him for the deliverance, and God did deliver him.
ഇവിടെ ഒരു സംഭവ കഥ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവിടെ ഒരു പട്ടാളക്കാരൻ അദ്ദേഹം ഒരു യുദ്ധത്തിന് നടുവിലായിരുന്നു. യുദ്ധത്തിൽ അദ്ദേഹം പങ്കെടുത്തു. അനേകം ആളുകൾ ആ യുദ്ധത്തിൽ മരണപ്പെട്ടു. പല ആളുകളും പല പ്രശ്നങ്ങളും നേരിട്ടു. അതിന്റെ മധ്യത്തിൽ ഇദ്ദേഹം ഒരു കണക്കിൽ പറഞ്ഞാൽ പരിശോധിക്കുകയാണ്. പക്ഷെ ഇദ്ദേഹത്തിന് പരിക്കുകളൊക്കെ ഉണ്ടെങ്കിൽ, ഇദ്ദേഹത്തിന് ഒരു ഭാരമുണ്ടെങ്കിലും ഇദ്ദേഹം രക്ഷപ്പെട്ടു. അദ്ദേഹം തനിയായിരുന്നു. പക്ഷേ മരണകരമായ അവസ്ഥയായിരുന്നുവെങ്കിലും ഇദ്ദേഹം രക്ഷപ്പെട്ടു. പെട്ടെന്ന് അദ്ദേഹം ഓർമ്മൊരു കാര്യം, ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായും ദൈവം എന്നെ വിടുവിക്കും. അപ്പൊ ആ പ്രതിസന്ധികളുടെ മധ്യത്തിൽ ഞാൻ മരിച്ചു പോകും എന്നല്ല ചിന്തിച്ചത്, ഞാൻ മരിക്കുമോ എന്നല്ല അവർ ചിന്തിച്ചത്. ചുറ്റും ശവങ്ങൾ കിടക്കുകയാണ്, ഒത്തിരി പേര് മരണപ്പെട്ടു. ഇദ്ദേഹത്തിന് മരണകരമായ മുറിവുകൾ സംഭവിച്ചു. പക്ഷെ അദ്ദേഹം മരണത്തെക്കുറിച്ചല്ല ചിന്തിച്ചത്. പെട്ടെന്ന് അദ്ദേഹം ചിന്തിച്ചത്, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമെന്നാണ് ചിന്തിച്ചത്. എനിക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. പ്രാർത്ഥനയെ പറ്റി ചിന്തിച്ചു. അങ്ങനെ അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം അദ്ദേഹം മരണകരമായ അവസ്ഥയിൽ നിന്ന് ദൈവം അദ്ദേഹത്തെ വിടുവിക്കുകയും ചെയ്തു. ഓക്കെ. Ask me because of Christ. Please don't lose hope. Don't lose hope, because one day God will provide all the needs. ഓക്കെ. വിശ്വാസികളുടെ നിലയിൽ നമ്മളും നിരാശപ്പെട്ടു പോകാനായിട്ട് പാടില്ല. കാരണം നമ്മൾ വിശ്വസിക്കുക, ഒരു ദിവസം ദൈവം നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവം നമ്മുടെ വിഷയങ്ങൾക്ക് വേണ്ടി മറുപടി നൽകും. അത് ദൈവം നമ്മളിലേക്ക്. Prayer is a very, very important for us. പ്രാർത്ഥന എന്നത് വളരെ വളരെ പ്രാധാന്യമുള്ള കാര്യമാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ. I have prayed in 8 years. God did not answer my prayer. I continue to pray, even 10 years, even 12 years. But one day God answered my prayer. കഴിഞ്ഞ 8 വർഷമായിട്ട് ഞാനിങ്ങനെ നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പം ആ പ്രാർത്ഥന ദൈവം കേട്ടുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് വിശ്വാസമുണ്ട്, ഒരിക്കലും ദൈവം എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നിശ്ചയമായും നൽകും. ഹല്ലേലൂയ. God bless you all. ദൈവങ്ങളെല്ലാം ധാരാളമായിട്ട് അനുഗ്രഹിക്കുന്നതാണ്. Thank you, brother. Thank you for the encouraging message.